നമസ്കാരം. ആനുകാലിക കവി ശ്രീ ഹരിവട്ടൂർ എഴുതിയ എന്റെ ഗ്രാമത്തിലേക്ക് എന്ന കവിതയാണ് ഞാൻ ഇവിടെ ചൊല്ലാൻ പോകുന്നത്. ഇനിയുമെൻ പ്രിയമുള്ള ഗ്രാമത്തിലേക്കെന്റെ വിറയാർന്ന ചുവടുകൾ ഞാൻ ചവിട്ടാം. ഇനിയുമെൻ ഓർമ്മകളിലരുതാത്ത ചിന്തകൾ അണപൊട്ടി അണയാതിരിക്കുമെങ്കിൽ ക്രൗഞ്ചമിഥുനങ്ങൾ തൻ വ്യഥ കണ്ടു വ്യസനിച്ച ആദിമ കവിക്കുമില്ലിത്ര ദുഃഖം. ജഡതീർത്ഥ നൊമ്പരച്ചിത കെട്ടടങ്ങിയോ രാമേതി ജപിച്ചു നീ നാം. ചടുല സ്നേഹത്തിന്റെ ഉറവയുറ്റുന്നൊര രാവിന്റെ സ്വന്തം നിലാത്തുമ്പിനെ അറിയാതെ ഒരു വേള സ്നേഹിച്ച രാത്രിയിൽ നടകൊണ്ട് ഞാനെത്ര കാഴ്ച കണ്ടു. ഒരു മതൻ നിലവിളക്കിരിയുന്ന നെഞ്ചിലെ ഭയമെന്ന കൂരൊരു മാന്യതാവാം. നെടുവീർപ്പൊരീണമായി കേൾക്കാം വിതന്ത്രിയാം മനമൗന വീണയിൽ നേർത്ത പോലെ. പ്രകൃതിയുടെ ഊർജ പ്രകാശം ഭയക്കുന്ന പ്രാകൃത മനുഷ്യരാണെന്നുമിന്നും പാടും പുലർച്ച വർഷത്തിലെന്നുള്ളിലെ സഭ്യമാം വാക്യം പ്രസക്തിയെത്തൂ. സാക്ഷരത പാടി പുകഴ്ത്തുമെന്നാട്ടിലെ സംസ്കാര ശൂന്യത ജ്വലിച്ചുയർന്നു. ആ ബാലകങ്ങളിൽ അലയടിച്ചുയരുന്നു കാട്ടാള നൃത്തക്കരാള ശബ്ദം. ഇരുളിന്റെ മറ പറ്റിയ എന്റെ ശയ്യയിൽ അമൃതം നുണഞ്ഞിടും മാന്യവർഗം. വെറി പൂണ്ട കാമപ്പിശാചാം പിതാവിന്റെ നെഞ്ചിൽ പിടഞ്ഞ തോരക്തബന്ധം. ഇരുകരം കോർത്തു നിന്നടരാടി ജീവിത പ്രാണനം ചെയ്തവർ ശാന്തശീലർ. ഒരു മനസ്സും ഒരു മാറുമായി പുലർന്നവർ ആറടി മണ്ണിൽ പിടഞ്ഞു വീണു. അവതാരലീലയുടെ അന്ത്യത്തിലെത്തും ഒരു അവ്യക്ത ശക്തി ഉറഞ്ഞതാവാം. കാട്ടളകൾ വായ്ത്താരി മേളം മുഴക്കി ധാതൃക്കു നീരാട്ടു രക്തമേകാൻ തുടതുള്ളി നിൽക്കുന്ന ലളിതമാം രാഷ്ട്രീയ കളിയരങ്ങിൽ നിണം വീണതാവാം. നനവുള്ള മണ്ണിലെ ചുടുചോര തന്മണം അറിയാതകന്നുപോയി ചന്ദ്രബിംബം. ഒരു മതൻ ശാന്തി മന്ത്രാക്ഷര താളിലൊരു വേദമന്ത്രം പോൽ സമന്തഭദ്രൻ. ഗച്ഛാമി ശരണമെന്നോദിയൊരു മാനവൻ ഗുരുദേവ വചനവും വിസ്മരിച്ചോ. പഞ്ചേന്ദ്രിയങ്ങൾക്കു പാമരം കെട്ടിയൊരു നൊമ്പരക്കൂട മനസ്സകന്നു. ഗതി തേടി അലയുന്നൊരാത്മദുഃഖങ്ങളെ തിരയുന്നു മൂകം മണൽപ്പരപ്പിൽ. ഉടുതുണിക്കൊരു ഗതിയുമില്ലാത്തൊരമ്മകൾ ചുറ്റിലും തുള്ളും വിഷപ്പാമ്പുകൾ. തുണയറ്റ അഗതിയാം വിധവയുടെ കണ്ണുനീർ തടവുന്ന ബാലനും ആത്മദുഃഖം. വായ്നീര് വറ്റി വരണ്ടു മരിക്കലും വാതിൽ തുറക്കാത്ത നീതിപീഠങ്ങളെ തൂങ്ങും തുലാസതിൽ തുല്യമാക്കിയിടുമോ പാവം മനുഷ്യന്റെ പ്രാണന്റെ വേദനം. ഇനിയുമെൻ പ്രിയമുള്ള ഗ്രാമത്തിൽ നിന്നുമെൻ വിറയാർന്ന ചുവടുകൾ പിൻവലിക്കാം. ഇനിയുമെൻ ഓർമ്മകളിൽ അരുതാത്ത ചിന്തകൾ അണപൊട്ടി അണയാതിരിക്കുമെങ്കിൽ നന്ദി, നമസ്കാരം.